എല്ലാവർക്കും നമസ്കാരം. അഭി ആൻഡ് അതു ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊന്ന് പുറത്ത് പോകലെന്ന് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ വീഡിയോ പുതുതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നവർ ചെയ്യണമെന്ന് പറയാം, സപ്പോർട്ട് ചെയ്യണം. ഇനിയും നമുക്ക് തുടർന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാനും സപ്പോർട്ട് ചെയ്യും കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യും. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ, വാ. അങ്ങനെ നമ്മൾ റിലയൻസ് ഡിജിറ്റലിലാണ് പോയത് കേട്ടോ. അതെൻ്റെ വാഷിംഗ് മെഷീൻ കേടായിപ്പോയി. അപ്പം നമ്മളൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. നമ്മൾ എന്നിട്ട് വാഷിംഗ് മെഷീൻ നോക്കാൻ പോകലാന്ന് കേട്ടോ. నాయిస్ లెవెల్ వైబ్రేషన్ లెవెల్ మెయిన్ ఏంటంటే మిషన్ వైబ్రేషన్ ఉంటుంది, నాయిస్ ఉంటుంది. ఇది చాలా తక్కువ ఉంటుంది. ఎందుకంటే ఆ మిషన్తో కంపేర్ చేస్తే దీంట్లో 3 స్టోన్స్ ఇస్తాం. మిషన్ వైబ్రేషన్ ഇതടിപൊളിയല്ലേ? ഇതെല്ലാം നമ്മളന്ന് ടി വി, ഹെയർ ഡ്രയർ, കെറ്റിൽസ് ഇത് ഇൻഡക്ഷനാ. പാട്ടിനല്ല മേടിക്കുന്നത്. ഇതിന് അതിനെക്കാട്ട കുറവാണ്. 51K നമ്മൾ മേടിക്കുന്നത് നല്ല പൈസ. ഇനി ഫ്രഷ് ബോക്സ് ഉണ്ട്. സാംസങ് ഇതല്ല, എനിക്ക് ഇതാ വേണ്ട. ഇതിനൊക്കെ വലിച്ചെടുക്കില്ലേ? അല്ല, ഈ വലിച്ച ദിവാൻ വലിച്ച ഉണ്ടല്ലേ. അതൊക്കെയല്ലേ ഈ കോപ്പറേറ്റ് $46,000 എന്നല്ലേ
അമ്മ എൽ ജി പ്രശ്നം എൽ ജി ഇതിനൊക്കെ പിന്നെ എ സി ഓൺ ചെയ്യുന്ന വെച്ചോ എൽ ജി കൂട്ടല്ല. Sometimes it's only fabric, and the fabric is very soft, it's hanging away from your body, so the reader feels it, but the defender doesn't even get a sense of it. ഇത് വെള്ളം ഒഴിക്കാം. Just the fingertips that brush on it. അതിലോട്ട് വെള്ളമൊക്കെ And അതെ അഭി you see some ഓഫ് ചെയ്ത് ripples on the shirt. So But on this occasion, this is a really hard one to be told. അങ്ങനെ ഇറങ്ങി കേട്ടാ റിലയൻസ് ഡിജിറ്റലിന് അങ്ങനെ ഇറങ്ങി.